മാർക്കറ്റ് വാച്ചിലേക്ക് സ്വാഗതം. പോകുന്ന വാരം പൂർണ്ണമായും വിപണി ഒരു സബ്ഡ്യൂഡ് നോട്ടിലായിരുന്നു, അല്ലെങ്കിൽ താഴേക്ക് പോരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. അതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്ന സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഫർ ഫോർ സെയിലും വന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരുപക്ഷെ അത് നീട്ടിവെച്ചേക്കും, MMTCയുടേത് പോലെ നീട്ടിവെച്ചേക്കും എന്നായിരുന്നു. പക്ഷേ നീട്ടിവെക്കുന്നതിന് പകരം 63 രൂപ, അതും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, ഏകദേശം 65 രൂപയാണ് ഭുവനേന്ദ്രൻ പറഞ്ഞത്. അന്ന് ഏകദേശം 63 രൂപ ലെവലിലാണ് അതിൻ്റെ OFS നടന്നത്. അത് അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നമുക്ക് ഭുവനേന്ദ്രനുമായുള്ള ചർച്ച തുടങ്ങാം. ഹെഡ് എക്സിക്യൂട്ടീവ് CEO ഭുവനേന്ദ്രൻ, തീർച്ചയായും സെയിലിൻ്റെ കാര്യത്തിൽ ധാരാളം പേർ അതിനുശേഷം വിളിക്കുകയും അവർ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 69-65 ലെവലിലെല്ലാം പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇതിൽ എന്താണ് ഒരു ഒരു സ്ട്രാറ്റജി എന്ന് പലരും ചോദിക്കുന്നുമുണ്ടായിരുന്നു. വേൾഡ് ഓവർ തന്നെ കമ്മോഡിറ്റി പ്രൈസിലുണ്ടായിരുന്ന ഡ്രോപ്പാണ് ഈ സെക്ടർ. ഇപ്പോൾ നമുക്ക് ടാറ്റ സ്റ്റീലും ഹിൻഡാൽക്കോ അത് തന്നെ സെയിലിലൊക്കെ തന്നെ ഈ സെക്ടറിലൊരു ഷാർപ്പ് സെല്ലിംഗ് സോണിലാണ് ഈ സ്റ്റോക്ക്. അതാണ് ഒരു ഭാഗത്ത് ഈ സ്റ്റോക്ക് ഇത്രയും ഷാർപ്പായിട്ടുള്ള ഫോൾ വരാനുള്ള സാധ്യത. രണ്ടാമത് നമ്മൾക്കറിയാം, ഇക്കണോമിക് സിറ്റുവേഷനും പൊളിറ്റിക്കൽ സിറ്റുവേഷനും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമാണ്. ഈ രണ്ട് റീസൺ കൊണ്ടാണ് ഈ സ്റ്റോക്ക് ഇത്രത്തോളം ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ സംഭവിച്ചത്. എന്തായാലും ഗവൺമെൻറ് ഇഷ്യൂ മാറ്റിവെച്ചില്ല. ഈ വാല്യൂ ഇത്രത്തോളം 65 ലെവലിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡിക്ക് നടക്കുന്നത്. അതുകൊണ്ടാണ് 63 എന്ന് പറയുന്ന ഒരു ബേസ് ഫിക്സ് പ്രൈസ് ഫിക്സ് ചെയ്യാനുള്ളൊരു സാഹചര്യം. അപ്പോൾ ഇത് ലോങ് ടേം വ്യൂവിൽ നമ്മൾ ലാസ്റ്റ് വീക്ക് പറഞ്ഞ സ്ട്രാറ്റജി തന്നെയാണ്. ഈ സ്റ്റോക്കിൽ സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ്. കാരണം ലോങ് ടേം പോയിൻ്റ് ഓഫ് വ്യൂവിൽ 90 book value ഉള്ള ഒരു സ്റ്റോക്കാണ് നമുക്ക് 63 rupees കിട്ടുന്നത്. എല്ലാ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യയുടെ തന്നെ ഏറ്റവും മേജർ ഒരു സ്റ്റീൽ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്റ്റോക്ക് എല്ലാ ഇൻവെസ്റ്റേഴ്സും എല്ലാ ഇൻഡിവിജ്വലും ഇവരുടെ പോർട്ട്ഫോളിയോയിൽ, ഞാൻ പറയുന്നത് എല്ലാവരും ചെറിയ രീതിയിലെങ്കിലും ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ 69 നിന്ന് 63 അല്ലെങ്കിൽ 55 ലെവലിലേക്ക് പോയാൽ പോലും ഈ സ്റ്റോക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറയുന്നത് വീണ്ടും ഇനിയുള്ള ഓരോ കറക്ഷൻസും ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. കാരണം 90 book value അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ അതിൻ്റെ ഏറ്റവും വലിയ സ്റ്റീൽ മാനുഫാക്ചറിങ് കമ്പനി, വേൾഡ് ഓവർ ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ലോവർ ലെവലിലേക്ക് വരുന്തോറും സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ് നല്ലത്. പിന്നെ ഒരു സ്റ്റോക്കും ഏറ്റവും ബോട്ടം ലെവലിൽ മേടിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പോൾ ടാറ്റാ മോട്ടോഴ്സ് അറിയാം, റീസെൻ്റ് ആയിട്ട് ലാസ്റ്റ് വീക്ക് 10% കറക്ഷൻ വന്നു. എന്താ റീസൺ? ചൈനയിൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ഫ്യുവൽ നോംസ് ചിലപ്പോൾ ഇവരെ സെയിൽസ് കുറയാനുള്ള സാധ്യത വിലയിരുത്തിക്കൊണ്ടാണ്. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 260 ലെവലിലേക്ക് ടാറ്റാ മോട്ടോഴ്സ് പോലുള്ള സ്റ്റോക്കുകൾ വരുന്നു. അതുപോലെ തന്നെയാണ് വേൾഡ് ഓവർ കമ്മോഡിറ്റി പ്രൈസിലുണ്ടായിരുന്ന ഡ്രോപ്പാണ് ഈ സെക്ടർ എല്ലാം തന്നെ ലോവർ ലെവലിലേക്ക് വരാൻ കാരണമായത്. അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ് നല്ലത്. ഏകദേശം ഒരു 100% പക്കായി അതിൻ്റെ ഓഫർ ഫോർ സെയിൽ നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന മാധ്യമ വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. മാത്രവുമല്ല, MMTCയുടെ OFS ഓഫർ ഫോർ സെയിൽ അത് ഏപ്രിലിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ആ ഓഹരി പിന്നീട് ഇടിയുകയും ഉണ്ടായി. പക്ഷേ സെയിലിനെ സംബന്ധിച്ച് പകുതി അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ, സർക്കാർ പ്രതീക്ഷിച്ചതിനേക്കാൾ പകുതി 5.82% മാത്രം ഓഹരികളെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റ് നന്നാവുമ്പോൾ അല്ലെങ്കിൽ സ്ഥിതിഗതികൾ മെച്ചപ്പെടുമ്പോൾ ഇനി ബാക്കി വിൽക്കാനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ 90-85 ഒക്കെ വന്നേക്കാം. ഇനി മറ്റ് മേഖലകളിലേക്ക് നോക്കിയാൽ ഒരു ഇലക്ഷൻ്റെ മണം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ നവംബർ ഡിസംബർ ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ മാധ്യമങ്ങളിലെ പൊളിറ്റിക്കൽ എഡിറ്റേഴ്സ് പലരും സാധ്യത കൽപ്പിക്കുന്നത് ഒരു നവംബർ ഡിസംബർ പോൾസിലേക്കാണ്. കാരണം പ്രത്യേകിച്ചും രാജ്യം ഇന്ന് എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു രാഷ്ട്രീയ അസ്ഥിരത നമ്മളെ തുറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു സോവറിൻ ഡെറ്റ് പ്രശ്നം ഉണ്ടാവുകയും അതുവഴി രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഒരു ഡൗൺഗ്രേഡ് നമ്മളെ തുറച്ചു നോക്കുന്നുമില്ലേ? നവംബർ അല്ലെങ്കിൽ ഡിസംബർ ഇലക്ഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് മെയിൻലി 2 major negative news പ്യുവർലി ഒരു ന്യൂസ് ഡ്രിവൺ മാർക്കറ്റായിരുന്നു. 2 major news, ഒന്ന് RBIയുടെ പോളിസി, അത് മാർക്കറ്റിൻ്റെ പ്രതീക്ഷിച്ചതിലും വളരെ മോശമായി. 25 basis points ആണ് കട്ട് വന്നത്. രണ്ടാമത് DMK സെൻട്രൽ മിനിസ്ട്രിയിൽ നിന്നും വിഡ്രോ ചെയ്യുന്നു, മിനിസ്റ്റേഴ്സിനെ വിഡ്രോ ചെയ്യുന്നു ശ്രീലങ്കൻ പ്രശ്നത്തിൽ. ഇത് രണ്ടും നെഗറ്റീവാണ്. കാരണം ഒരു റിഫോംസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ ഇത് തീർക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടിലായി. കാരണം ഇക്കണോമിക് ഗ്രോത്തിനെ പോലും ഇത് ഒരു പരിധി വരെ പുറകോട്ട് നയിക്കാനുള്ള സാഹചര്യമുണ്ടാകും. അപ്പോൾ അത് തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്ന ന്യൂസുകൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ, അതും മേജർ 2 newsകളാണ്, അത് സ്റ്റോക്ക് മാർക്കറ്റിനെ ഡയറക്റ്റ് ആയിട്ട് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്ത ന്യൂസുകൾ തന്നെയായിരുന്നു. ഇപ്പോൾ സ്റ്റോക്കുകളിലൊക്കെ തന്നെ മിഡ് ക്യാപ്പിലൊക്കെ തന്നെ വളരെ ഷാർപ്പായിട്ടുള്ള ഫോൾ സംഭവിച്ചു. അതുപോലെ ലാർജ് ക്യാപ്പിലും അതേ രീതിയിലുള്ള ഫോൾ സംഭവിച്ചു. അപ്പോൾ വരും ദിവസങ്ങളിൽ ചെറിയ രീതിയിലുള്ള കറക്ഷൻ വരാൻ തന്നെയാണ് മാർക്കറ്റിൽ സാധ്യത. കാരണം വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പുൾ ബാക്കിനുള്ള പോസിബിലിറ്റി ഇപ്പോഴത്തെ രീതിയിൽ മാർക്കറ്റിൽ കാണുന്നില്ല.
കാണുന്നില്ല. കാരണം മേജർ നേരത്തെ പറഞ്ഞ പോലെ ട്രിഗർ ഒന്നും തന്നെയില്ല. ബഡ്ജറ്റിന് ശേഷം മേജർ ട്രിഗർ ഒന്നും ഇല്ലായിരുന്നു. അതിലുപരി വളരെ മേജറായിട്ടുള്ള രണ്ട് നെഗറ്റീവ് ന്യൂസ് വന്നു. മാർക്കറ്റിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്ന ആർ ബി ഐയുടെ പോളിസിയിൽ തന്നെയായിരുന്നു. അത് വളരെ നെഗറ്റീവായി. അതിനുശേഷമാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഡി എം കെയുടെ വിഡ്രോവൽ. അത് സെൻട്രൽ മിനിസ്ട്രിയുടെ നിലനിൽപ്പിനെ പോലും പ്രശ്നത്തിലാക്കി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ ഇത്രത്തോളം ഷാർപ്പായിട്ടുള്ള ഫാൾ വരുമ്പോൾ ഇവിടെ രണ്ട് ഗ്രൂപ്പ് ബുൾ ഓപ്പറേറ്റേഴ്സും ബെയർ ഓപ്പറേറ്റേഴ്സും, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ട് ഇത്രത്തോളം ഷാർപ്പായിട്ടുള്ള ഫാൾ വരുന്നു. ഇങ്ങനെയുള്ള നെഗറ്റീവ് ന്യൂസസ് വരുമ്പോൾ ബെയർ ഓപ്പറേറ്റേഴ്സ് അതിശക്തമാണ്. ഇവരുടെ വാല്യുവേഷൻ അല്ല ഇമ്പോർട്ടൻസ്, കിട്ടുന്ന പ്രൈസിൻ്റെ സ്റ്റോക്ക് സെല് ചെയ്ത് ലോവർ ലെവലിൽ മേടിക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ് ഈ ഓപ്പറേറ്റേഴ്സ് ചെയ്യുന്നത്. അവർക്ക് ഫണ്ടമെൻ്റലോ ടെക്നിക്കലോ ഒന്നും അല്ല അവർ നോക്കുന്നത്. ഓവർ സപ്ലൈ വരുന്നു, സ്റ്റോക്ക് താഴേക്ക് വരുന്നു. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ടാറ്റ മോട്ടോഴ്സ് സംഭവിച്ച പോലെയുള്ള ന്യൂസുകൾ, അതിൻ്റെ ക്ലാരിഫിക്കേഷൻസ് വന്നു. JLR ചൈനയിൽ പുതിയ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു, അവിടെ ലോക്കൽ ടൈപ്പ് വരുന്നു, അത് പോസിറ്റീവാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു ബ്രോക്കിംഗ് ഹൗസ് അതിന് ബൈ റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നു, വളരെ ഷാർപ്പായിട്ട് സ്റ്റോക്ക് തിരിച്ചു വരുന്നു. അതുപോലെ HDI റേറ്റിംഗ് താഴ്ത്തി, 29% ആണ് HDI ഷാർപ്പായിട്ടുള്ള ഫോൾ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകളാണ് മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ വാല്യുവേഷൻ വളരെ ഫെയർ വാല്യൂവിലേക്ക് വരുന്നു ഇൻവെസ്റ്റേഴ്സിന്, അതാണ് പേഷ്യൻസ് കാണിക്കുന്ന ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറയുന്നതാണ്. നമ്മൾ പേഷ്യൻസോടുകൂടി സ്റ്റോക്ക് മാർക്കറ്റിൽ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള എന്തെങ്കിലും ന്യൂസുകൾ പെട്ടെന്ന് വരുന്നു, മാർക്കറ്റിൽ വളരെ ഷാർപ്പായിട്ടുള്ള ഫോൾ സംഭവിക്കും, ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ 5600 എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ലെവൽ തന്നെയാണ്. അപ്പോൾ മാക്സിമം മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഡൗൺ സൈഡ് റിസ്ക് നമ്മൾ രണ്ടോ മൂന്നോ എപ്പിസോഡ് പറഞ്ഞ് 100 പോയിൻറ്റിൻ്റെ ഒരു ഡൗൺ സൈഡ് റിസ്ക്കാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റ് നല്ല സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് താഴെ പോകാനുള്ള സാധ്യത കുറവാണ്. രണ്ട്, സനൽ നേരത്തെ പറഞ്ഞതുപോലെ വേൾഡ് ഗ്ലോബലി ഇന്ത്യയുടെ റേറ്റിംഗ് കുറയ്ക്കാനുള്ളൊരു സാധ്യത, ആ സാധ്യത കുറവാണ്. കാരണം എനിക്ക് തോന്നുന്നു സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇലക്ഷനെ ഫേസ് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ അവർ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഷേഴ്സ് ചിദംബരവും മൻമോഹൻ സിംഗും എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇമ്മീഡിയറ്റ് ഒരു ഇമ്പാക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ റിഫോംസ് ആയിട്ട് മുന്നോട്ട് പോകാനും ഇപ്പോൾ FIIs അട്രാക്ട് ചെയ്യാനുള്ള മെഷേഴ്സ് എടുക്കും. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് തന്നെ FIIs 2600 crore ബൈയിങ് സൈഡിലാണ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് സെല്ലിംഗ് സൈഡിൽ. അതേസമയം ശ്രദ്ധിക്കേണ്ട ഒരു ഫിഗർ എന്ന് പറയുന്നത് ഇൻഡെക്സ് ഫ്യൂച്ചറിലും ഇൻഡെക്സ് ഓപ്ഷനിലും സ്റ്റോക്ക് ഫ്യൂച്ചറിലും സ്റ്റോക്ക് ഓപ്ഷനിലും സെല്ലിംഗ് സൈഡാണ്. അപ്പോൾ അവിടെ ഒരു ഹെഡ്ജിങ് സ്ട്രാറ്റജി ആയിരിക്കാം FIIs എടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് വാല്യുവേഷനാണ്. വാല്യുവേഷൻ വളരെ ഫെയർ വാല്യൂവിലാണ്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ അടുത്ത 6 മാസത്തേക്കോ 1 വർഷത്തേക്കോ ഉള്ളതല്ലല്ലോ. അപ്പോൾ ഫെയർ വാല്യൂവിലേക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഡിസ്കൗണ്ട് വാല്യൂവിലേക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നു. വേറൊരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് നമ്മൾക്ക് പറയേണ്ടത്, ഇക്കണോമിക് സിറ്റുവേഷനിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചു. കാരണം കഴിഞ്ഞ 2 ആഴ്ച മുമ്പുള്ള ഒരു എക്കണോമിക് സിറ്റുവേഷൻ അല്ല ഇന്ന്. കാരണം സെൻട്രൽ മിനിസ്ട്രി ചെറിയൊരു ഫിയറിലാണ്. അതുകൊണ്ട് തന്നെ എക്കണോമിക് പോളിസികൾ എടുക്കുമ്പോൾ ചില ചേഞ്ചസ് വരാം, അത് ചിലപ്പോൾ നമ്മളുടെ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് 1-2 ആഴ്ച ഒരു വാച്ച് ആൻഡ് വെയിറ്റ് ആൻഡ് വാച്ച് സ്ട്രാറ്റജി പോളിസിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. നല്ല ചില ഓഹരികളെങ്കിലും താഴെ ലഭിക്കുന്നത് വാങ്ങുകയും ചെയ്യും തീർച്ചയായിട്ടും. നമുക്ക് ബിജേഷിൻ്റെ ചോദ്യം പരിശോധിക്കാം. അദ്ദേഹം ഏറ്റവും മികച്ച ബ്ലൂ ചിപ്പ് ഓഹരികൾ എന്ന് പറയാവുന്ന ഒരു പോർട്ട്ഫോളിയോ ആണുള്ളത്. L&T, പെട്രോനെറ്റ്, ഒപ്പം LIC ഹൗസിംഗ് ഫിനാൻസ്, IRB ഇൻഫ്ര, അവസാനമായി ഭാരതി എയർടെൽ. ഓക്കെ, ഇതിൽ ഇപ്പോൾ LIC നമ്മളിപ്പോൾ ഇതിനകത്ത് L&T അല്ല, AS&T 2 Bro കഴിഞ്ഞ ഫോൾ എന്ന് പറയുന്നത് 1360 വന്നതിന് ശേഷം വളരെ ഷാർപ്പ് 1500 മുകളിലേക്ക് പോയതാണ്. എഗെയിൻ ഓരോ ഓപ്പർച്യൂണിറ്റി ഇൻവെസ്റ്റേഴ്സിൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. 1350 എന്ന് പറയുന്നതാണ് രണ്ട് സപ്പോർട്ട് ലെവലാണ്. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് L&T സംബന്ധിച്ച്. 1520 ആണ് എഗെയിൻ ഒരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്നത്. ദെൻ പെട്രോനെറ്റ് LNG ആണ്, വളരെ ഫെയർ വാല്യൂവിലേക്ക് സ്റ്റോക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. 134 എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് സപ്പോർട്ട് സോണും ഫെയർ അല്ലെങ്കിൽ ഒരു ഡിസ്കൗണ്ട് വാല്യൂവിലാണ് ഈ സ്റ്റോക്ക് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. അത് ഇൻവെസ്റ്റേഴ്സ് മാക്സിമം പോർട്ട്ഫോളിയോയിൽ പെട്രോനെറ്റ് LNG കൊണ്ടുവരിക എന്നുള്ള സ്ട്രാറ്റജിയാണ് നല്ലത്. സെക്കൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് 128 ലെവലാണ്. 154 ആണ് ഈ സ്റ്റോക്കിൽ ഇമ്മീഡിയറ്റ് വരാവുന്ന ഒരു റെസിസ്റ്റൻസ്. ദെൻ LIC ഹൗസിംഗ് ഫിനാൻസ് വളരെ ഫെയർ വാല്യൂവിലേക്ക് വന്നു, 214 ലെവലിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ക്ലോസിംഗ് പ്രൈസ്. 207-196 ഈ സ്റ്റോക്കിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസബിൾ ആണ്. 207-196 രണ്ട് സപ്പോർട്ട് ലെവലാണ്. 240 ആണ് സ്റ്റോക്കിൽ ഇമ്മീഡിയറ്റ് വരാവുന്ന റെസിസ്റ്റൻസ്. ദെൻ IRB ഇൻഫ്രയാണ്, 103-96 രണ്ടൊരു മേജർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ്. റോഡ്, ബ്രിഡ്ജ് എല്ലാ സെഗ്മെൻറ്റിലും വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്.
133 ആണ് സ്റ്റോക്കിൽ ഇമ്മീഡിയറ്റ് വരാവുന്ന റെസിസ്റ്റൻസ്. ലോവർ ലെവലിൽ രണ്ട് എൻട്രി ലെവൽ 103.96 മേജർ രണ്ട് സപ്പോർട്ട് സോൺ, വാല്യുവേഷൻ വളരെ ഫെയർ ആണ്. ദെൻ ഭാരതി എയർടെൽ ആണ് 284-270 എന്ന് പറയുന്നത്. മാർക്കറ്റിൽ എനിക്കൊന്ന് 5500 നിഫ്റ്റി വരികയാണെങ്കിൽ മാത്രമേ ആ ഒരു ലെവൽ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഈവൻ കറണ്ട് ലെവൽ 284-290 എന്ന് പറയുന്ന ലെവൽ സേഫ് ആയിട്ടുള്ള ഒരു എൻട്രി ലെവൽ തന്നെയാണ്. ഭാരതി എയർടെൽ 330 ആണ് സ്റ്റോക്കിൽ ഇമ്മീഡിയറ്റ് വരാവുന്ന റെസിസ്റ്റൻസ്. നമുക്ക് ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.